കലാകാരന്മാർ പലപ്പോഴും വിചിത്ര സ്വഭാവമുള്ളവരാകും. ചിലർ ക്ഷിപ്രകോപികളാവും. മലയാള സിനിമയിലെ ചലച്ചിത്രഗാന മേഖലയിൽ മുൻകോപികളുടെ ഒരു പട്ടിക എടുക്കുകയാണെങ്കിൽ അതിലാദ്യം വരുന്ന പേര് മഹാപ്രതിഭയായ ദേവരാജ മാസ്റ്ററേതാവും. ശ്രീകുമാരൻ തമ്പിയുടെ പിണക്കങ്ങളും പ്രസിദ്ധമാണ്. തങ്ങളുടെ മേഖലയിലെ സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾക്ക് ആര് വിലങ്ങി നിന്നാലും ഇവർ എതിർത്തിരിക്കും. ദേവരാജ മാസ്റ്ററും തമ്പിസാറും നിറയെ നല്ല പാട്ടുകൾ നമുക്ക് തന്ന സഖ്യമാണ്. എന്നാൽ ഒരിക്കൽ ഇവർ തമ്മിലൊരു സൗന്ദര്യ പിണക്കമുണ്ടായി. കുറച്ചു കാലം ഇവരൊരുമിച്ച് പാട്ടുകൾ ചെയ്തതേയില്ല. ഒടുവിൽ മാസ്റ്റർ തന്നെ ഇടപെട്ട് ഈ പിണക്കം തീർത്തു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇവർ ഒരുമിച്ച ചിത്രമായിരുന്നു കാലചക്രം. 1973 എഡിറ്റർ നാരായണൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ പ്രേം നസീറും ജയഭാരതിയുമായിരുന്നു മുഖ്യവേഷങ്ങളിൽ. തമ്പിസാറിൻ്റെ മനോഹരമായ വരികൾക്ക് ദേവരാജ മാസ്റ്റർ ഈണമിട്ട് ദാസേട്ടൻ പാടിയ ഒന്നാന്തരം ഒരു പാട്ടുണ്ടിത്. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണി എൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണി എൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. വെള്ളിമണിത്തിരയിളകി തുള്ളിയോടും കാത്തിടറി, പഞ്ചാരമണൽക്കരയിൽ പൗർണമി തൻ പാലൊഴുകി. വെള്ളിമണിത്തിരയിളകി തുള്ളിയോടും കാത്തിടറി, പഞ്ചാരമണൽക്കരയിൽ പൗർണമി തൻ പാലൊഴുകി. ജീവന്റെ ജീവനിലെ ജലതരംഗ വീചികളിൽ പ്രേമമയീ പ്രേമമയീ നിന്നോർമതൻ തോണികൾ നിറന്നൊഴുകി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണി എൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. മുല്ലപ്പൂത്ത മണമിയലും മുത്തുമണി ചന്ദ്രികയിൽ നിൻ കൊലുസിൻ കിങ്ങിണികൾ ഇന്നെന്തേ കിലുങ്ങിയില്ല. മുല്ലപ്പൂത്ത മണമിയലും മുത്തുമണി ചന്ദ്രികയിൽ നിൻ കൊലുസിൻ കിങ്ങിണികൾ ഇന്നെന്തേ കിലുങ്ങിയില്ല. ഗാനത്തിൻ ഗാനത്തിലെ ലയസുഗന്ധധാരകളിൽ സ്നേഹമയീ സ്നേഹമയീ നിന്നോർമതൻ രാഗങ്ങൾ പടർന്നൊഴുകി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണി എൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. നരേന്ദ്ര ചഞ്ചൽ എന്നൊരു ഗായകനെ പറ്റി കേട്ടിട്ടുണ്ടോ? വളരെ കുറച്ചു പേരുടെ ഓർമ്മകളിൽ മാത്രമേ ആ പേരുണ്ടാകൂ. 1973 രാജ് കപൂർ അദ്ദേഹത്തിൻ്റെ മകനായ ഋഷി കപൂറിനെ നായകനായി അവതരിപ്പിക്കാനായി ബോബി എന്ന ചിത്രം എടുത്തപ്പോൾ അതിൽ നിറയെ പുതിയ ഗായകർക്ക് അവസരം ലഭിച്ചു. ശൈലേന്ദ്ര സിംഗ് എന്ന ഗായകനായിരുന്നു ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആ ചിത്രത്തിൽ പാടിയത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു സ്വാഭാവികമായും ആ വർഷത്തെ മികച്ച ഗായകനുള്ള അവാർഡ് ശൈലേന്ദ്ര സിംഗിന് തന്നെയായിരിക്കും ലഭിക്കുക എന്ന്. എന്നാൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് വേറൊരു ഗായകനാണ് മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചത്, നരേന്ദ്ര ചഞ്ചൽ. ജന്മം കൊണ്ട് പഞ്ചാബിയായ ഇദ്ദേഹം അധികവും പാടിയിട്ടുള്ളത് പഞ്ചാബി ഫോക്കും ഭക്തിഗാനങ്ങളുമാണ്. കുട്ടിക്കാലത്ത് ഒരിടത്തും ഒതുങ്ങിയിരിക്കാത്ത പയ്യൻ്റെ സ്വഭാവം കണ്ട് സ്കൂൾ ടീച്ചർ വിളിച്ച പേരാണത്രേ ചഞ്ചൽ. പിന്നീട് നരേന്ദ്ര എന്ന നരേന്ദ്ര ഈ ചഞ്ചൽ എന്നുള്ള പേര് കൂടി തൻ്റെ പേരിൻ്റെ കൂടെ കൂട്ടി. ഒരിക്കലും സിനിമയിൽ പേരെടുക്കാൻ ആഗ്രഹിക്കാത്ത ചഞ്ചൽ ഭക്തിഗാനങ്ങളുടെ മേഖലയിൽ ഉറച്ചു.